ഹലോ എവ്രി വൺ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഫ്രണ്ട്സ്, നസീമാണ്. നമ്മൾ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ടായിരിക്കാം, ബട്ട് ഞാൻ ഇന്ന് പറയാൻ പോകുന്നൊരു സിനിമ എന്ന് പറയുന്നത് പ്ലോട്ട് കൊണ്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു വ്യത്യസ്തതയുള്ളൊരു പ്ലോട്ടാണ്, ബട്ട് അതിനുള്ളിൽ തന്നെ ലൈഫിനോട് നമുക്ക് ടച്ച് ചെയ്യുന്ന രീതിയിലൊരു സിനിമ നമുക്ക് ചിത്രീകരിക്കാൻ കഴിയും എന്ന് നമ്മൾ തെളിയിച്ചിരിക്കുന്ന ഒരു സിനിമ കൂടിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നീ സ്ട്രീം എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് റീസെൻ്റ് ടൈമിൽ റിലീസായിട്ടുള്ള ഒരു ഡ്രാമ ജേണൽ പറയുന്നൊരു മൂവിയാണ് അശ്വമിത്ര എന്ന് പറയുന്നൊരു സിനിമ. സോ ആ ഒരു മൂവിയെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇതൊരു ലോ ബഡ്ജറ്റ് മൂവിയാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളും പ്രശ്നങ്ങളൊക്കെ വരും. ഇനി നമുക്ക് സിനിമയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ സിനിമയുടെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമേ പറയാനുള്ളൊരു കാര്യം, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ദയവായി എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഉണ്ട് ക്ലിക്ക് ചെയ്യുക. ഞാൻ ചെയ്യുന്ന മറ്റ് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഓരോന്നായിട്ട് വരുന്നതായിരിക്കും. ഇനി നമുക്ക് അശ്വമിത്ര എന്ന് പറയുന്നൊരു സിനിമയുടെ പ്ലോട്ടിലേക്ക് പോകാം. സിനിമയുടെ കഥയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഇൻസിഡൻറ്റ് കാരണം സംസാരശേഷി നഷ്ടപ്പെട്ട ഒരു കുട്ടി, ഒരു ചൈൽഡ്. സോ ആ ഒരു കുട്ടിയെ ഒരു ചൈൽഡ് തെറാപ്പിസ്റ്റായിട്ടുള്ള ഒരു വ്യക്തി സംസാരശേഷി തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഒരു ചൈൽഡ് തെറാപ്പിസ്റ്റായിട്ടുള്ള ആ ഒരു വ്യക്തിയായിട്ട് പ്ലേ ചെയ്യുന്നത് നമ്മുടെ ഹരിഷുത്തമ്മനാണ്. പുള്ളിക്കാരൻ മലയാളിയാണെന്നുള്ളൊരു കാര്യം ഞാൻ അറിയുന്നത് കൽക്കി എന്ന് പറയുന്നൊരു സിനിമ കണ്ടതിന് ശേഷമാണ്. അപ്പോൾ ഹരിഷുത്തമ്മനെ നമ്മളൊരു നെഗറ്റീവ് റോളിലൊക്കെ ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ട്, ബട്ട് ഇതിനകത്ത് ബ്രില്യൻ്റ് ആയിട്ട് ആ ഒരു തെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ ചെറിയൊരു ഒരു വിക്ക് പോലൊരു കാര്യങ്ങളൊക്കെ, സൗണ്ടിന് ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സൗണ്ടിന് പ്രശ്നമുള്ളൊരു വ്യക്തി തന്നെ ചൈൽഡ് തെറാപ്പിസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ അയാൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ ആയിരിക്കുമെന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളുമായിട്ട് വരുന്ന ഒരു ചൈൽഡ് തെറാപ്പിസ്റ്റ് ആ ഒരു കുട്ടിയെ സംസാരശേഷി തിരിച്ചു കൊണ്ടുവരുന്നുണ്ടോ ഇല്ലേ, അതിനിടയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ആ ഒരു കുട്ടിയുടെയും ഈ ഒരു ചൈൽഡ് തെറാപ്പിസ്റ്റിൻ്റെ ലൈഫിൽ കൂടി ആ ഒരു കുട്ടിയുടെ ഫാമിലിയുടെ ലൈഫിൽ കൂടിയൊക്കെ തന്നെ നമുക്ക് കാണിച്ചു തരുന്ന ഒരു മൂവിയാണ് അശ്വമിത്ര എന്ന് പറയുന്ന ഈ ഒരു സിനിമ. കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഫ്രഷാണ് എന്നുള്ളൊരു കാര്യം തോന്നും. സിനിമ എങ്ങനെയാണ് നമുക്കൊരു ഫ്രഷ്നെസ് ഫീല് തരുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ നമുക്ക് നല്ലൊരു റിയാലിറ്റി ഫീല് നമുക്ക് തരുന്നുണ്ട്. സിനിമയുടെ പോസിറ്റീവിലെ നെഗറ്റീവിലേക്ക് നമുക്ക് ട്രാവൽ ചെയ്യാം. സിനിമയുടെ പോസിറ്റീവിലെ നെഗറ്റീവിലേക്ക് നമ്മൾ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ സിനിമയുടെ പോസിറ്റീവ് നമ്പർ വൺ ആയിട്ട് പറയാൻ പറ്റുന്നത് സിനിമയിൽ പെർഫോം ചെയ്തിരിക്കുന്ന ക്യാരക്ടേഴ്സുകളാണ്. അവർക്ക് അധികം ഒരു ഹൈപ്പോ അല്ലെങ്കിൽ അധികം അവർക്കൊരു കളർ ബോണ്ടിങ് അല്ലെങ്കിൽ അവർക്ക് അധികം ഒരു എന്താ പറയുക ഒരു എടുപ്പമൊന്നും കാണിക്കാത്ത രീതിയിൽ റിയൽ ലൈഫിൽ വന്നാൽ എങ്ങനെയായിരിക്കും, അതുപോലെ നമുക്ക് ക്യാരക്ടേഴ്സിനെ ചിത്രീകരിച്ചിട്ടുണ്ട്. എന്തായാലും നല്ലൊരു പെർഫോമൻസ് എല്ലാ ക്യാരക്ടേഴ്സിൻ്റെ ബേസിൽ നിന്നും കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ കുട്ടിയാണെങ്കിലും നമ്മുടെ ഹരിഷുത്തമ്മനാണെങ്കിലും ഒക്കെ തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. സിനിമയുടെ മറ്റൊരു പോസിറ്റീവ്നെസ്സിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾക്ക് സിനിമ തുടങ്ങി അവസാനിക്കുന്നത് വരയ്ക്കും ഒരു റിയാലിറ്റിയാണ് ഫീലാവുക, ഒരു റിയാലിറ്റി മോഡാണ് ഫീലാവുക. സോ ആ ഒരു റിയാലിറ്റി മോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാകും. സോ അങ്ങനെയുള്ള ആൾക്കാർ കുറപ്പായിട്ടും അത് ഇഷ്ടപ്പെടും. ഇല്ല നിങ്ങൾക്കൊരു കൊമേഴ്ഷ്യൽ മൂവിയാണ് വേണ്ടത്, ഒരു തട്ടിത്തൊളിപ്പാൻ പടമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഒരു പടം ഇഷ്ടപ്പെടില്ല. ഒരു പ്യുവർ റിയാലിറ്റി ഡ്രാമ മോഡിൽ വരുന്നൊരു സിനിമ, എനിക്കത് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലോട്ടായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഗംഭീരമായിട്ട് അവർ മേക്ക് ചെയ്തിട്ടുണ്ട് ആ ഒരു രീതിയിൽ തന്നെ. അടുത്ത് പറയാനുള്ള മറ്റൊരു പോസിറ്റീവ്നെസ് എന്ന് പറയുന്നത് സിനിമയുടെ ആ ഒരു മൂഡ് നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പ്ലോട്ട് എന്താണെന്നുള്ളത് നമുക്ക് അതുപോലെ മനസ്സിലാക്കിപ്പിക്കാനായിട്ട് സിനിമയിൽ മുഴുനീളനായിട്ട് വർക്ക് ചെയ്യുന്ന ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഡിസൈൻസ് നല്ലതായിരുന്നു, ഗംഭീരമായിരുന്നു എന്നുള്ളൊരു കാര്യം തന്നെ പറയാം. സോ അതും ഇറ്റ്സ് ഓക്കെ, ബെറ്ററായിരുന്നു. അടുത്തും മറികടന്ന് അടുത്ത് പറയാനുള്ളത് സിനിമ നമുക്ക് പറയുന്ന കാര്യം എന്താണോ അത് പെർഫെക്റ്റായിട്ട് അവർ പറഞ്ഞു തന്നെ കൊണ്ടുപോകുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ സിനിമയിൽ നമുക്കൊരു നെഗറ്റീവ് ഫീലിംഗ് പ്ലോട്ടിൽ എവിടെയും ഫീലാവില്ല. സോ അത് ബ്രില്യൻ്റ് ആയിട്ട് അവർ വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു ഒരു എന്താ പറയുക ഒരു പ്ലോട്ടാണ് സിനിമേൻ്റെത്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം സിനിമയിലെ നെഗറ്റീവിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് സിനിമയിൽ നെഗറ്റീവായിട്ട് തോന്നിയത് സിനിമ ഒരു ലാഗ്നസ് ഉണ്ട്. അപ്പോൾ ആ ലാഗ്നസ് സമാധാനമായിട്ടിരുന്ന് ഒന്ന് കാണണം എന്ന് ഒരു മനസ്സുള്ള ആൾക്കാർ, ഒരു സമാധാനമുള്ള ആൾക്കാർക്ക് മാത്രമേ, പീസ് അല്ലെങ്കിൽ പേഷ്യൻസ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഈ ഒരു മൂവി ഇരുന്ന് കാണാൻ കഴിയുള്ളൂ. അതാണ് എനിക്ക് ഈ ഒരു സിനിമയിൽ നെഗറ്റീവായിട്ട് ടച്ച് ചെയ്തൊരു കാര്യം. സോ നിങ്ങൾ ഈ ഒരു സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണുള്ള കമൻറ്റിൽ ലീവ് ചെയ്യുക. കാണാത്തവരാണെങ്കിൽ ഗോ ആൻഡ് ചെക്ക് ഇറ്റ് ഔട്ട് ഗൈസ്. ആൻഡ് ദാൻ ബൈ നസീം സൈനിങ് ഓഫ്. ലവ് യു ആൾ.